ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പർപ്പിളിന് പുതിയൊരു കൊറിയർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് വേണ്ടി ഗുലാബ്രീൻ്റെ റോസ് വാട്ടറാണ്. റോസ് വാട്ടർ സത്യം പറഞ്ഞാൽ ഒന്ന് മാത്രമായിട്ട് അവർ ഓർഡർ ചെയ്യാൻ തന്നില്ല, അവിടെ 2 റോസ് വാട്ടർ ഓർഡർ ചെയ്യേണ്ടി വന്നു. പിന്നെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ബീട്രൂട്ട് പൗഡറാണ്. ഫേസിനും ഹെയറിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പൊട്ടിച്ചപ്പോൾ ഏകദേശം ലേസ് വാങ്ങിയ അവസ്ഥയായിരുന്നു, പകുതി കാറ്റായിരുന്നു. ഇത്ര മാത്രമായിട്ട് ബീട്രൂട്ട് പൗഡർ ഉണ്ടായിരുന്നു. അത് ഏകദേശം 94 റുപ്പീസ് എങ്ങാണ്ടായിട്ടുണ്ട്. പിന്നെ വരുന്ന ഈ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് റിവ്യൂ കേട്ടിട്ടുണ്ട്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. 240 റുപ്പീസാണ് ഇതിന് വരുന്നത്. പിന്നെ നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ സാൻഡൽവുഡിൻ്റെ ഒരു നമ്മുടെ ഫേസ് വാഷ്, അത് 100 സംതിങ്ങേ വന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗുലാബ്രീൻ്റെ രണ്ടെണ്ണമായിട്ട് അവർ തരുന്നുള്ളൂ. അപ്പോൾ 2 മറ്റേ ഇത് റോസ് വാട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഫ്രീ ഗിഫ്റ്റ് വിചാരിച്ചെങ്കിലും മൂഞ്ചി പോയി. ലാസ്റ്റ് ആ സാധനം എടുത്ത് ഞാൻ പൊട്ടിക്കേണ്ടി വന്നു, പൊള്ള പൊട്ടിച്ച് കളിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ.